ഇനി മൂന്നാം ദിവസം നാളെ മുതൽ കൂട്ടിയാൽ നാം മൂന്നാം ദിവസം ചേലക്കര പോളിംഗ് ബൂത്തിലേക്ക് പോകുക. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മണ്ഡലത്തിലെ വിവിധ വോട്ടർമാരെ കാണാൻ ചെല്ലുമ്പോൾ ആവേശകരമായ പ്രതികരണമാണ് മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത്. പ്രത്യേകിച്ച് എല്ലാ ബൂത്തിലും എത്തിച്ചേരാൻ വേണ്ടി പര്യടന പ്രവർത്തനങ്ങളെല്ലാം നടത്തുമ്പോൾ നിശ്ചയിച്ച സമയത്ത് നല്ല പര്യടന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. 9 മണിക്ക് പൂർത്തീകരിച്ചിട്ടെല്ലാം 12 മണിക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. വഴിയിലെല്ലാം തടഞ്ഞ് വലിയ ആവേശകരമായ സ്വീകരണങ്ങളാണ് വഴിയിലെല്ലാം ലഭിച്ചത്. അതിനർത്ഥം ഈ മണ്ഡലത്തിൽ ഇടതുപക്ഷം വീണ്ടും വേണം, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി നിയമസഭയ്ക്കകത്ത് വേണം എന്ന ആഗ്രഹം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിശ്ചയിച്ച കേന്ദ്രത്തിലും അല്ലാത്ത കേന്ദ്രങ്ങളെല്ലാം സ്വീകരണം കിട്ടിക്കൊണ്ടിരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, 96 മുതൽ പ്രിയപ്പെട്ട രാധേട്ടൻ തുടർച്ചയായി ഈ മണ്ഡലത്തിൽ ജയിച്ചു വന്നത് ഈ മണ്ഡലത്തിലെ ജനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികൾ പറഞ്ഞ വാക്ക് പാലിച്ചു എന്നതാണ് ഇടയ്ക്ക് ഒരു 5 വർഷം ഞാനും രാധേട്ടനായാലും അതിനിടയ്ക്ക് വെച്ച് ഞാനായാലും പ്രിയപ്പെട്ട മണ്ഡലത്തിലെ പ്രിയപ്പെട്ട വോട്ടർമാർ വെച്ച വിശ്വാസം ഒരിക്കലും തകർത്തിട്ടില്ല. നല്ല പോലെ കഴിയാവുന്ന രീതിയിൽ ഇടപെടൽ നടത്തി കിട്ടിയ സമയം ആത്മാർത്ഥമായി ഇടപെട്ടുകൊണ്ടാണ് ഈ മണ്ഡലത്തിലെ ഓരോ മാറ്റങ്ങളും വളർച്ചയും എല്ലാം ചെയ്തിട്ടുള്ളത്. അത് ഇനിയും ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം അപ്പുറത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ ഓരോ വാക്കുകൾ ഇന്ന് കേരളത്തിൽ സ്ത്രീകളും യുവാക്കളും എല്ലാവരും സുരക്ഷിതരാണ്. രാജ്യത്ത് വച്ച് കേരളം എന്ന വ്യത്യസ്തമായി തല ഉയർത്തി നിൽക്കുകയാണ്. ഈ വിഷയമല്ല ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ, അതിന് സർക്കാർ വ്യക്തമായി നിലപാട് സ്വീകരിച്ച് ആ വിഷയം അവസാനിപ്പിച്ചാലും ഇന്നും പ്രതിപക്ഷ പാർട്ടികൾ ഈ മണ്ഡലത്തിനകത്ത് അതെല്ലാം ഉയർത്തിപ്പിടിച്ച് മണ്ഡലത്തിന്റെ വളർച്ചയും കേരളത്തിന്റെ മാറ്റത്തെയും സംബന്ധിച്ചല്ല ഇന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. അത് വലിയ തോതിലെ നടപ്രചരണം അതിനൊപ്പം അടിച്ചു വിട്ടുകൊണ്ട് നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വലിയ നുണകളാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം തടയാനും നല്ലപോലെ ഇടതുപക്ഷത്തിന് സംരക്ഷണം കൊടുക്കാനും നല്ല ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുപ്പിൽ മുന്നേറാനും വേണ്ടി പ്രിയപ്പെട്ട നല്ല മനസ്സുകൾ, നിങ്ങൾ ഓരോരുത്തരും നല്ലപോലെ ഇടതുപക്ഷത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി മുൻനിരയിൽ ഉണ്ടാവണമേ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ നേരത്തെ ഉണ്ടാകുന്ന പോലെ തന്നെ വികസന പ്രവർത്തനം, ക്ഷേമ പ്രവർത്തനം എല്ലാമായി കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ചുറ്റി കരുവാൾ നക്ഷത്ര മലയാളത്തെ മത്സരിക്കുന്നതിന് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു തരണമെന്ന് വളരെ പ്രായോഗിക്കുന്നു.